വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത് ഒരാൾ എൻ്റെ അടുത്ത് എൻ്റെ വെയിറ്റ് ലോസ് ജേണി ഒന്ന് പറയൂ എന്ന് റിക്വസ്റ്റ് ചെയ്തിരുന്നു. അപ്പൊ ആ ഒരാൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ആ ഒരാൾക്ക് വേണ്ടിയിട്ടെന്നല്ല, ഒരാൾ പറഞ്ഞ കാരണം കൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ കുറച്ചൊക്കെ കഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ വെയിറ്റ് കുറച്ചിട്ടുള്ളത്. അപ്പൊ എനിക്ക് എഫക്റ്റീവ് ആയിട്ടുള്ള കുറച്ച് ടിപ്സ് ഒക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരാമെന്ന് വിചാരിച്ചു. നിങ്ങൾ ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും അത് ഹെൽപ്ഫുൾ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നല്ലതാണല്ലോ. അപ്പൊ അത് കാരണം കൊണ്ടാട്ടോ അത് ഷെയർ ചെയ്യാന്ന് വിചാരിച്ചത്. അപ്പൊ ഏറ്റവും തന്നെ നമ്മളൊരു കാര്യം പറഞ്ഞു തുടങ്ങുമ്പോൾ ഏറ്റവും തന്നെ പറയേണ്ടത് അതിന്റെ സ്റ്റാർട്ടിങ് തൊട്ട് പറയണല്ലോ. അപ്പൊ അത് കാരണം കൊണ്ട് ഇന്ന് എന്റെ വെയിറ്റ് ലോസിന്റെ ടിപ്സ് അല്ല പറയുന്നത്, അത് ഞാൻ വേറൊരു വീഡിയോ ചെയ്യുന്നതാണ്. അപ്പൊ മാക്സിമം ഒരു ലേഡി വണ്ണം വെക്കുന്നത് പ്രഗ്നൻസി ടൈമിലും പ്രഗ്നൻസി കഴിഞ്ഞിട്ടാണ്. അപ്പൊ അതിന്റെ കാര്യങ്ങളാണ് ഞാൻ ഇന്ന് വീഡിയോയിൽ പറയുന്നത്. എന്റെ പ്രഗ്നൻസി ടൈമിൽ എനിക്ക് കുറച്ച് അബദ്ധങ്ങളൊക്കെ പറ്റിയിട്ടുണ്ട്. അപ്പൊ ആ അബദ്ധങ്ങൾ എന്റെ സിസ്റ്റേഴ്സ്, എന്റെ സിസ്റ്റർ ആയിട്ടോ ഫ്രണ്ട് ആയിട്ടോ ആരെങ്കിലും ഒക്കെ ആയിട്ട് കരുതിയാൽ മതി. എന്റെ ലൈഫിലത്തെ ചെറിയ ഒരു അനുഭവം നിങ്ങളായിട്ട് ഷെയർ ചെയ്യണു, അത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ആർക്കെങ്കിലും അത് ഉപകാരപ്പെട്ടാൽ നല്ലതാണല്ലോ. അപ്പൊ അത് കാരണം കൊണ്ട് ഫസ്റ്റ് തന്നെ നമ്മൾ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് ഇത് കേൾക്കുമ്പോൾ എത്രത്തോളം ഇഷ്ടമാവും എന്ന് എനിക്കറിയില്ല, നമ്മൾ ഏറ്റവും കൂടുതൽ ഡയറ്റ് ചെയ്യേണ്ടത് നമ്മുടെ പ്രഗ്നൻസി ടൈമിലാണ്. എന്താ ഞാൻ അങ്ങനെ പറയാൻ കാരണം എന്ന് വെച്ചാല്, ഞാൻ എന്റെ പ്രഗ്നൻസി ടൈമിൽ ഒട്ടും ഡയറ്റ് നോക്കിയിട്ടില്ല. കിട്ടുന്നതൊക്കെ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ സമയത്ത് ഒരുപാട് കെയറിങ്ങും ഒക്കെ കിട്ടുന്ന ഒരു ടൈമാണ്. എല്ലാം അവിടെ പോയാലും നമുക്ക് നല്ലൊരു പരിഗണന കിട്ടുന്ന ഒരു ടൈമാണ്. പിന്നെ നമ്മളെ കുറെ ആൾക്കാര് ഗസ്റ്റുകൾ നമ്മളെ കാണാൻ വരും. അവർ വരുമ്പോൾ കുറെ സ്വീറ്റ്സും കുറെ സാധനങ്ങളൊക്കെ നമുക്ക് കഴിക്കാനായിട്ട് കൊണ്ടും. അപ്പൊ അതൊന്നും നിങ്ങൾ കഴിക്കേണ്ട എന്നല്ല, എല്ലാത്തിനും ഒരു ലിമിറ്റ് വെച്ച് കഴിക്കണം. അതെങ്ങനെയാ കഴിക്കണം? നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ കഴിക്കണം, പക്ഷെ അതിനൊരു ലിമിറ്റ് വേണം. നമുക്കൊരു ഡയറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ രാവിലെ നമ്മൾ ചായ കുടിച്ചു, അപ്പൊ ദോശ കഴിച്ചു, ഒരു 2-3 ദോശ കഴിച്ചു. അത് കഴിഞ്ഞാൽ ഒരു 11 o'clock ആകുമ്പോൾ നമ്മൾ എന്തെങ്കിലും ഫ്രൂട്ട്സോ അങ്ങനെ എന്തെങ്കിലും കഴിക്കുക, അതും കഴിക്കുക. എപ്പോഴും വയറ് നിറച്ച് കഴിക്കരുത്. അങ്ങനെ മാക്സിമം ട്രൈ ചെയ്യാൻ നോക്കുക. പിന്നെ ഉച്ചയാകുമ്പോൾ കുറച്ച് ചോറുണ്ടെന്നവരാണെങ്കിൽ കുറച്ച് ചോറ് കഴിക്കുക. കുറേ ചോറ് നല്ല കറികളും കാര്യങ്ങളൊക്കെ ആവും നമുക്ക് വെച്ച് തരാം. അപ്പൊ അത് വെച്ച് നമ്മൾ ഒരുപാട് ചോറൊന്നും കഴിക്കരുത്. ആവശ്യത്തിന് ലിമിറ്റ് വെച്ച് കഴിക്കാതെ. പിന്നെ ഈവനിങ്ങിൽ നമുക്ക് പാലോ നട്ട്സോ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതായാലും ലിമിറ്റ് വെച്ച് കഴിക്കാം. ഇപ്പോൾ ഒരു 10 പിസ്ത, 10 ആൽമണ്ട്, പിന്നെ ഡ്രൈ ഗ്രേപ്സ്, അതിനൊക്കെ ഒരു ലിമിറ്റ് വെക്കാം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കുറേ കഴിച്ചിരുന്നു. അതൊക്കെ കഴിച്ചതിന്റെ കുറേ കഴിച്ചപ്പോ എന്തായി, ഞാൻ തന്നെയാണ് തടി വെച്ച് വന്നത്. അപ്പൊ പണ്ടുള്ളവര് പറയും ഒരുപാട് കഴിക്കുന്ന അമ്മമാരുടെ ഉണ്ണിയോള് അധികം എന്താ പറയാ തടി ഉണ്ടാവില്ല എന്ന്. അത് എന്റെ കാര്യത്തിൽ സത്യം കേട്ടോ. ഞാൻ കുറേ ഭക്ഷണം കഴിച്ചു. അപ്പൊ എന്തായി, അതുപോലെ എന്റെ ഉണ്ണിയോള് ചെറുതായിരുന്നു. രണ്ടാമത്തെ മോൻ ഒരു 3 kg ഉണ്ടായിരുന്നു. ആദ്യത്തെ മോൻ ഒരു 2 kg 400 gram ഉണ്ടായിരുന്നത്. വളരെ വെയിറ്റ് കുറവായിരുന്നു. അപ്പൊ ഒരു 1 week കഴിഞ്ഞിട്ടൊക്കെ കുളിപ്പിച്ചാൽ മതി എന്ന് വരെ അവര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഇത്രയും ഫുഡ്, കുറെ ജ്യൂസും അതൊക്കെ, അതിലൊക്കെ നമ്മൾ ഷുഗർ ആഡ് ചെയ്തിട്ടല്ലേ കഴിക്കുന്നത്. അപ്പൊ നല്ലോണം ഞാൻ തടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് കുറയ്ക്കാനായിട്ട് നല്ല പോലെ കഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പൊ അത് കാരണം നമ്മൾ സ്റ്റാർട്ടിങ്ങില് ഒരു ഡയറ്റ് നമ്മൾ ഫോളോ ചെയ്ത് വരികയാണെങ്കിൽ നമ്മളുടെ ബേബി നമുക്ക് വളരെ ഇമ്പോർട്ടന്റ് ആണ്. എന്നാലും നമുക്ക് ബേബി നമ്മുടെ പുറത്ത് വന്നാലും നമുക്ക് ഒരു ലൈഫ് ഉണ്ടെന്ന് നമ്മൾ മറന്നു പോകരുത്. അപ്പൊ ഈ തടി വെച്ചിട്ട് നമുക്ക് പിന്നെ കുറയ്ക്കാലോ എന്ന് വിചാരിച്ചിട്ട് കാര്യമില്ല. കാരണം വെച്ചിട്ട് നമ്മുടെ സ്കിന്നൊക്കെ ഒരു ഭംഗിയില്ലാത്തതായിരിക്കും. കാരണം നമുക്കറിയാലോ, എന്തായാലും ബേബി വളരുന്നതിനനുസരിച്ച് നമ്മുടെ വയറൊക്കെ വലുതായി വരുമ്പോൾ സ്ട്രെച്ച് മാർക്കും അതുപോലെ തന്നെ നമ്മുടെ സ്കിന്ന് വലിയും തോറും നമ്മുടെ എല്ലാ ബോഡി പാർട്സിലും സ്ട്രെച്ച് മാർക്ക് വരാനുള്ള ചാൻസ് ഉണ്ട്. ആ സ്ട്രെച്ച് മാർക്ക് ഒരിക്കൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അത് മാറാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. വളരെ വളരെ ബുദ്ധിമുട്ടാണ്. നമ്മൾ ഒരുപാട് കൊക്കോ ബട്ടറും അതുപോലത്തെ ക്രീമുകളൊക്കെ യൂസ് ചെയ്താലും ഒന്ന് ഫെയ്ഡ് ആയി കിട്ടുന്നല്ലാതെ കംപ്ലീറ്റ്ലി സ്ട്രെച്ച് മാർക്ക് പോവാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് എന്തെങ്കിലും ട്രീറ്റ്മെന്റുകൾ, ലേസർ ട്രീറ്റ്മെന്റ് അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ മാറും. അതിപ്പോ എല്ലാവർക്കും അത് പ്രാക്ടിക്കൽ അല്ലല്ലോ. അപ്പൊ അത് വരാതിരിക്കാൻ വേണ്ടി നമ്മൾ നോക്കണം. പിന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിക്കണം എന്നുള്ള കാര്യം മറക്കരുത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് തന്നെ കഴിക്കണം. ഒരുപാട് വെജിറ്റബിൾസും അതുപോലെ തന്നെ ഇലവർഗ്ഗങ്ങളൊക്കെ നല്ലോണം കഴിക്കേണ്ട ടൈമാണ്. പിന്നെ വെള്ളം കുടിക്കുന്ന കാര്യം ഒരു കാരണവശാലും നമ്മൾ അക്കാര്യത്തിൽ പിശുക്ക് കാണിക്കരുത്. വെള്ളം നല്ലോണം കുടിക്കണം. പിന്നെ എനിക്ക് എന്റെ പ്രഗ്നൻസി ടൈമിൽ ഉണ്ടായിരുന്ന ഒരു പ്രോബ്ലം യൂറിൻ ഇൻഫെക്ഷൻ ആണ്. അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനൊരു ഫസ്റ്റ് മന്ത് കഴിഞ്ഞാൽ സെക്കൻഡ് മന്ത് ആകുമ്പോഴേക്കും എനിക്ക് എപ്പോഴും യൂറിൻ പാസ് ചെയ്യണം. അപ്പോൾ നമ്മൾ എപ്പോഴും യൂറിൻ പാസ് ചെയ്യണോ, അവിടെ ക്ലീൻ ചെയ്യണോ, വാട്ടർ ഉപയോഗിച്ച് ക്ലീൻ ചെയ്യണോ. അപ്പോൾ നമ്മളുടെ എപ്പോഴും നമ്മൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് എന്താണ് അവിടെ നമ്മുടെ പാൻറ്റീസ്
വെറ്റാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ഇൻഫെക്ഷൻ വരാനുള്ള ഒരു ചാൻസ് ഉണ്ട്. അപ്പൊ അത് കാരണം അത് പ്രത്യേകം നോട്ട് ചെയ്യണം. അങ്ങനെ ആർക്കെങ്കിലും ബുദ്ധിമുട്ട് വരികയാണെങ്കിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒരു ടൈം വെച്ചിട്ട് പാൻറ്റീസ് ചേഞ്ച് ചെയ്യേണ്ടതാണ്. അല്ലെങ്കിൽ നമുക്ക് ഇൻഫെക്ഷൻ വരാൻ ചാൻസ് ഉണ്ട്. ഇൻഫെക്ഷൻ വന്ന് നമ്മൾ വീണ്ടും ഡോക്ടറെ കാണിക്കുന്നതിനേക്കാളും നല്ലത് ഇൻഫെക്ഷൻ വരാതിരിക്കാൻ നോക്കുന്നതല്ലേ. മാക്സിമം സ്വീറ്റ്സ് കഴിക്കാതിരിക്കാൻ ശ്രമിക്കണം. കുറച്ച് സ്വീറ്റ്സ് കഴിച്ചാൽ മതി. നമുക്ക് ഇഷ്ടമൊക്കെ ഉണ്ടാവും സ്വീറ്റ്സ് കഴിക്കാനായിട്ട്. പിന്നെ സ്വീറ്റ്സ് കഴിച്ചാൽ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നല്ലപോലെ തടി വെക്കും ചെയ്യും. അത് പിന്നെ കുറയ്ക്കാനായിട്ട് നല്ല ബുദ്ധിമുട്ടാണ്. അപ്പൊ അത് കാരണം കൊണ്ടാണ് സ്വീറ്റ്സ് മാക്സിമം കുറയ്ക്കാൻ ശ്രമിക്കുക. അത് നമുക്ക് പറ്റും. നമ്മളൊന്ന് എന്താ പറയാ, നമുക്കിത് ഇപ്പൊ കേൾക്കുമ്പോൾ നമുക്ക് അതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നും. പക്ഷെ അത് നമ്മുടെ ബേബി പുറത്ത് വന്നതിന് ശേഷം നമ്മളെ തന്നെ കാണുമ്പോഴാണ് ദൈവം ഇത്രയധികം കഴിക്കണ്ടായിരുന്നു. ബേബി ആണെങ്കിൽ ചെറുത്, നമ്മൾ കഴിച്ചതൊക്കെ നമ്മുടെ മേൽ തന്നെ കാണുമ്പോൾ നമുക്കതൊരു വിഷമമായി. എനിക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായി. അതുകൊണ്ടാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. പിന്നെ ഉണ്ണിക്ക് ആവശ്യമായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള എല്ലാ ഫുഡും നമ്മൾ കഴിക്കണം കേട്ടോ. നമ്മൾ ഒരുപാട് സ്വീറ്റ്സ് കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉണ്ടാകുന്ന ഒരു പ്രോബ്ലം ആണ് വിരശല്യം. അപ്പൊ അത് കാരണം കൊണ്ട് തന്നെ ഈ ഒരു പ്രഗ്നൻസി ടൈമിൽ നമുക്ക് ഇതിന്റെ മെഡിസിൻ കഴിക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്. ഒരു 7 month 8 month കഴിഞ്ഞാലാണ് ഡോക്ടർ അത് കഴിക്കാൻ തന്നെ പറയുള്ളൂ. നമുക്ക് വീട്ടിൽ ചെറിയ ചെറിയ ടിപ്പുകളൊക്കെ ഉണ്ട്, ചെയ്യാം. എന്നാൽ ഒരുപാട് സ്വീറ്റ്സ് കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഈ സമയത്ത് നമുക്ക് മാക്സിമം മെഡിസിൻസ് ഒക്കെ ഒഴിവാക്കേണ്ട ഒരു ടൈമും കൂടിയാണ്. അപ്പൊ അത് കാരണം കൊണ്ട് നമ്മൾ സ്വീറ്റ്സ് കുറച്ച് കഴിച്ചു കഴിഞ്ഞാൽ ഇങ്ങനത്തെ പ്രോബ്ലംസ് ഒന്നും നമുക്ക് ഉണ്ടാവുന്നതല്ല. പിന്നെ നല്ല ചൂടുള്ള ഫുഡ് മാക്സിമം ഒഴിവാക്കുക. ചൂട് കുറച്ച് ആറിയതിനു ശേഷം നമ്മൾ അത് കഴിക്കാൻ ശ്രമിക്കാം. ഡോക്ടർ നമുക്ക് പറയുന്ന എല്ലാ മെഡിസിൻസും കറക്റ്റ് ടൈമിന് കഴിക്കണം. ഫോളിക് ആസിഡും കാൽസ്യം ടാബ്ലറ്റ് ആണ്, അത് കറക്റ്റ് ടൈമിൽ തന്നെ കഴിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. ചെറിയൊരു ഡയറ്റ് നമ്മൾ ഫോളോ ചെയ്യണം. അപ്പോൾ ഒരു 15 kg ഒക്കെ നമ്മൾ പ്രഗ്നൻസി ടൈമിൽ വെയിറ്റ് വെച്ചാൽ മതി മാക്സിമം. ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നത് 30 kg ആണ്. 13 അല്ല കേട്ടോ, 30 kg വെച്ചിട്ടുണ്ടായിരുന്നത്. 47 ഉണ്ടായിരുന്ന ഞാൻ നിൽക്കുന്നത് 77ലാണ് ഞാൻ ഡെലിവറി ടൈം ആയപ്പോഴേക്കും ആയത്. കാരണം ഒരിക്കലും അങ്ങനെ വെയിറ്റ് വെക്കരുത്. മാക്സിമം ഒരു 15 kg, അതിലപ്പുറം വരാതിരിക്കാൻ ട്രൈ ചെയ്യണം. മാക്സിമം ടെൻഷൻ ഒന്നും ഇല്ലാതിരിക്കുക. ടെൻഷൻ ഉണ്ടാവുന്ന സാഹചര്യങ്ങളും മാക്സിമം ഒഴിവാക്കുക. എൻ്റെ പ്രഗ്നൻസി ടൈമിൽ എനിക്ക് കുറച്ച് ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഹസ്ബൻഡും ഇതിപ്പോൾ ഒരു ആണാണോ പെണ്ണാണോ കാണുന്നതെന്ന് എനിക്കറിയില്ല. അപ്പൊ അങ്ങനെ ഒരു ഹസ്ബൻഡ് ആണ് കാണുന്നതെങ്കിൽ വൈഫിന് പ്രഗ്നൻസി ടൈമിൽ നല്ല എല്ലാ ടൈമിലും നല്ല ഒരു സമാധാനം കൊടുക്കണം. പ്രഗ്നൻസി ടൈമിൽ പ്രത്യേകിച്ചും നമ്മുടെ ബേബി നല്ല ഹെൽത്തി ആയിട്ട് ഇരിക്കണമല്ലോ. അപ്പൊ അതിന് വേണ്ടിയിട്ടായാലും എന്ത് വേണം, നല്ലൊരു സമാധാനമുള്ള ഒരു അന്തരീക്ഷം വൈഫിന് ഉണ്ടാക്കി കൊടുക്കണം. നമ്മൾ കഴിക്കുന്നതിനേക്കാളും എല്ലാത്തിനേക്കാളും നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം നമ്മുടെ വൈഫ് നല്ല ഹാപ്പി ആയിട്ട് ഇരിക്കുക എന്നുള്ളതാണ് ഈ ഒരു ടൈമിൽ. അപ്പൊ നിങ്ങൾ ഹാപ്പി ആയിട്ട് ഇരിക്കാനായിട്ട് നിങ്ങളെ കൊണ്ട് പറ്റുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾ ചെയ്തു കൊടുക്കണം. അതുപോലെ തന്നെ ഫാമിലി മെമ്പേഴ്സും ഹാപ്പി ആയിട്ട് ഇരിക്കാനുള്ള ഒരു അന്തരീക്ഷം അവർക്ക് ഉണ്ടാക്കി കൊടുക്കണം. ബാക്കിയുള്ള കുറച്ച് ടിപ്സും ഒക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ ചെയ്യുന്നതാണ്. ഞാൻ എങ്ങനെയാണ് എൻ്റെ വെയിറ്റ് കുറച്ചത്, എന്തൊക്കെ ടിപ്സാണ് ഞാൻ ചെയ്തത്, എന്തൊക്കെ എക്സസൈസ് ആണ് ഞാൻ ചെയ്തത്, അപ്പോൾ അതൊക്കെ അടുത്ത വീഡിയോയിൽ ഞാൻ ചെയ്യുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ബെല്ലടിക്കുന്ന കാര്യം മറന്നു വരുത്. ബെല്ലടിച്ച് അതിന് ഓൾ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാം നമ്മുടെ പുതിയ വീഡിയോസ് വേഗം കാണാൻ പറ്റുന്നതാണ്.